I'm Sri Lakshmi. Welcome to my channel. Let's just blah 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 യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പുതിയ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചുമ ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണ് അല്ലേ. അപ്പോൾ ഈ ചുമ വരുമ്പോഴത്തേക്കും എന്താ ചെയ്യുക? നമ്മൾ സാധാരണ എന്താ ജലദോഷം വരുമ്പോഴത്തേക്കും മെയിനായിട്ട് തൊണ്ടവേദന പിടിക്കും, പിന്നെ അങ്ങോട്ട് ചുമയാവും. ചുമയായി കഴിഞ്ഞാൽ 2-3 ആഴ്ചകൾ നിലനിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന ചുമയായിരിക്കും. അപ്പോൾ എത്ര മരുന്ന് കഴിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ മരുന്ന് കഴിച്ച് കംപ്ലീറ്റ് ആയിട്ടും നമുക്ക് ചുമ മാറുന്നില്ല. വീണ്ടും അത് തന്നെ രാത്രികാലങ്ങളിലൊക്കെ ഉറങ്ങാൻ പോലും പറ്റാതെ കുട്ടികൾക്ക് മെയിനായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ് ഈ ചുമയെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചുമ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റിയ ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒന്നല്ല, ആക്ച്വലി പറഞ്ഞാൽ 2 ടിപ്പുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല 2 ഒറ്റമൂലികൾ തന്നെയാണിത്. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറയുന്നതാണ്. കാര്യം എനിക്കായിരുന്നാലും മോക്കായിരുന്നാലും ശരി തന്നെ നന്നായിട്ട് ഈ ക്ലൈമറ്റ് പ്രോബ്ലംസ് എന്നെ അഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ചുമയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഒരു വല്ലാത്ത രീതിയിലുള്ള ചുമയായി മാറാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് ഇത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് നമ്മൾ ഈ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ഇത്രയും കഴിച്ചിട്ടും കുറയാത്ത മരുന്ന് ചുമയാണോ ഇനിയിപ്പോൾ ഇതിൽ കുറയാൻ പോകുന്നത്, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ചുമകൾക്ക്, അപ്പോൾ ചുമകൾ പല ടൈപ്പുണ്ട്. നമ്മുടെ ചില ചുമകളാണെങ്കിൽ കൂടി സിവിയറായിട്ട് ബ്രോങ്കൈറ്റിസ് ആവാറുണ്ട്, ചിലത് ന്യൂമോണിയയിലോട്ട് ചെന്ന് എത്തിക്കാറുണ്ട്. TB രോഗികൾക്ക് ഭയങ്കരമായിട്ടുള്ള ചുമ ഉണ്ടാവാറുണ്ട് അങ്ങനെയുള്ളത്. അതുപോലെ സ്ഥിരം പുകവലിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് ശ്വാസകോശത്തെ ബാധിച്ച് അതിൻ്റെ ഫലമായിട്ടുള്ള ചുമ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് സിവിയറായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അങ്ങനെയുള്ളതിന് കറക്റ്റായിട്ടുള്ള മെഡിസിൻ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൻ്റെ പ്രതിവിധി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ക്ലൈമാറ്റിക് പ്രോബ്ലംസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ഒന്ന് പൊടിയടിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇച്ചിരി ഒരു ചാറ്റൽ മഴ നനഞ്ഞു കഴിഞ്ഞാലോ ഒക്കെ പെട്ടെന്ന് ജലദോഷം വരുന്നു, പിന്നെ തൊണ്ടവേദനയായി ചുമയായി മാറുന്ന അങ്ങനെയുള്ള ചുമയ്ക്ക് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ടും വളരെ പെട്ടെന്ന് ആശ്വാസം ലഭിക്കാനും പറ്റിയ ഒരു നല്ല ടിപ്പാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിന് താഴെ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അതിൽ ഓൾ എന്ന് തന്നെ കൊടുക്കുക, എങ്കിൽ എല്ലാ വീഡിയോസും നിങ്ങളിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു നാരങ്ങയുടെ പകുതി എടുക്കാം. ഈ നാരങ്ങയുടെ പകുതി നമുക്കിതിലോട്ട് ഇനി ഇതിലിട്ട് ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നതാണിത്. അതിൽ നിന്ന് കുറച്ച് ഇഞ്ചി നീരും കൂടെ ആഡ് ചെയ്യാം. ഒരു നുള്ള് ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഏലക്കയുടെ തരികൾ മാത്രം, അരി മാത്രം, അകത്തുള്ള അരി മാത്രമായിട്ട് പൊടിച്ചിട്ടുള്ളൂ. അതിൻ്റെ തോല് കളഞ്ഞ് അരി മാത്രമായിട്ട് പൊടിച്ചെടുക്കുക. അതൊരു നുള്ള് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി കുറച്ച് തേനും കൂടെ. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രാവിലെയും വൈകിട്ട് ഉപയോഗിച്ചാൽ മതിയാകും. എത്ര കടുത്ത ചുമയാണെങ്കിലും പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും. യാമി തൊണ്ടയ്ക്ക് നല്ല ആശ്വാസമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് ദിവസവും രാവിലെയും വൈകിട്ടും ഇപ്പം യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. മാത്രമല്ല ഈ പാട്ടൊക്കെ ലേറ്റ് നൈറ്റ് പാട്ടൊക്കെ പാടിയിട്ട് വരുന്ന ഗായകരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർ, അതുപോലെ തന്നെ പാട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് തൊണ്ടയിൽ കിച്ച് പോലെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അതിന് മാറാൻ വേണ്ടിയിട്ടും ചുമയോടൊപ്പം തന്നെ അത് മാറുന്നതിനും വളരെ നല്ലതാണിത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും രാവിലെയും വൈകിട്ടും ഒന്ന് ഓരോ സ്പൂൺ വീതം കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിനോടൊപ്പം കുറച്ച് നെല്ലിക്കയുടെ നീരും മഞ്ഞളും കൂടെ ആഡ് ചെയ്താൽ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഓർമ്മക്കുറവ് പരിഹരിക്കുന്നതിനും വളരെ നല്ലതാണ്
ആണെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വ്ലോഗിൽ വീണ്ടും കാണുന്നത് വരെ ഇറ്റ്സ് ലക്ഷ്മി സൈനിങ് ഓഫ്. ടേക്ക് കെയർ. ബൈ ബൈ. ഐ എം ശ്രീലക്ഷ്മി. വെൽക്കം ടു മൈ ചാനൽ ലെറ്റ്സ് ബ്ലാ ബ്ലാ ബ്ലായിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.